ഐഎസ്എല്ലിന്റെ എട്ടാം സീസൺ ഇന്നലെ അവസാനിച്ചപ്പോൾ ഫൈനലിൽ ഹൈദരാബാദ് എഫ് സി കേരള ബ്ലാസ്റ്റേഴ്സിനെ 3-1 പെനാൽറ്റിയിലാണ് തോൽപ്പിച്ചു വിട്ടത്. ഈ ഫൈനലിലും തോറ്റതോടെ ഐഎസ്എൽ ചരിത്രത്തിൽ 3 ഫൈനലിൽ തോൽക്കുന്ന ഏക ടീമായി കേരള ബ്ലാസ്റ്റേഴ്സ്. ഇന്നലെ ആദ്യം ഗോൾ നേടിയത് കേരളമാണെങ്കിലും ഭാഗ്യം ഇത്തവണയും കേരള ബ്ലാസ്റ്റേഴ്സിന് മുൻപിൽ വഴിമാറി. അപ്പോൾ ഇന്നലെ അവസാനിച്ച ഐഎസ്എൽ എട്ടാം സീസണിന്റെ അവാർഡ്സ് ആരൊക്കെ നേടിയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അവാർഡ് ഈ സീസണിലെ എമർജിംഗ് പ്ലെയർ അവാർഡ് സ്വന്തമാക്കിയത് ബാംഗ്ലൂർ എഫ് സിയുടെ റോഷൻ സിംഗ് ആണ്. അതേസമയം സീസണിലെ ഗോൾഡൻ ഗ്ലോവ് പുരസ്കാരം 8 ക്ലീൻഷീറ്റുകൾ സ്വന്തമാക്കിയ ബ്ലാസ്റ്റേഴ്സിന് ഗിൽ നേടിയപ്പോൾ ഗോൾഡൻ ബൂട്ട് ഹൈദരാബാദ് എഫ് സിയുടെ ബാർത്തലോമ ഓഗ്ബച്ച് സ്വന്തമാക്കി. അതേസമയം ജംഷഡ്പൂർ എഫ് സിയുടെ ഗ്രേക്ക് സ്റ്റുവേർട്ടാണ് ഹീറോ ഓഫ് ദ ലീഗ് ആയത്. ഇനി സീസണിന്റെ മറ്റ് റെക്കോർഡുകളിലേക്ക് കടക്കുമ്പോൾ സീസണിലെ ഏറ്റവും കൂടുതൽ സേവ്സ് നടത്തിയത് ഹൈദരാബാദ് എഫ് സിയുടെ ഗോൾ കീപ്പർ ലക്ഷ്മികാന്ത് കട്ടിമണിയാണ്. 58 സേവുകളാണ് താരം നടത്തിയത്. 18 ഗോളുകളുമായി ലീഗിലെ ടോപ്പ് സ്കോറർ പട്ടം ഇത്തവണ ഹൈദരാബാദ് എഫ് സിയുടെ ഓഗ്ബച്ചയാണ് സ്വന്തമാക്കിയത്. ഏറ്റവും കൂടുതൽ പാസുകൾ സീസണിൽ കംപ്ലീറ്റ് ചെയ്തത് എഫ് സി ഗോവയുടെ എഡു ബേഡിയ 1254 പാസുകളാണ് കൊടുത്തത്. മോസ്റ്റ് ടാക്കിൾസ് നടത്തിയത് ബാംഗ്ലൂർ എഫ് സിയുടെ ബ്രൂണോ സിൽവ 104 സക്സസ്ഫുൾ ടാക്കിൾസാണ് താരം ചെയ്തത്. സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ച ടീം ഹൈദരാബാദ് എഫ് സിയാണ്. 46 ഗോളുകളാണ് അവർ ഈ സീസണിൽ അടിച്ചുകൂട്ടിയത്. 8 ക്ലീൻഷീറ്റുകളുമായി ബ്ലാസ്റ്റേഴ്സിന്റെ പേരിലാണ് കൂടുതൽ ക്ലീൻഷീറ്റുകൾ. മോസ്റ്റ് പാസസിന്റെ എണ്ണത്തിൽ 9586 പാസുകളുമായി എഫ് സി ഗോവ മുൻപിട്ട് നിന്നു. ഐഎസ്എൽ ചാമ്പ്യന്മാരായ ഹൈദരാബാദിന് സമ്മാനത്തുകയായി 6 കോടി ലഭിച്ചപ്പോൾ റണ്ണേഴ്സ് അപ്പായ കേരള ബ്ലാസ്റ്റേഴ്സിന് 3 കോടിയാണ് ലഭിച്ചത്.